അപ്പോൾ ഇതാ കേട്ടില്ല, അത്യാവശ്യം നല്ല ശബ്ദമുണ്ട്, നല്ല കരകരപ്പ് ശബ്ദമാണ്. അത് നമ്മൾ വോളിയം കൂട്ടുന്ന സമയത്ത് പ്രത്യേകം നമുക്ക് അറിയാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് കണ്ടില്ല ഫ്രണ്ട് ഭാഗം ഊരിയതിന് ശേഷം അല്ല DTS എഫക്റ്റിലാണ് നമ്മളെ ശബ്ദം വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊരു കട്ടിയുള്ള A4 ഷീറ്റ് പോലെയുള്ള അല്ലെങ്കിൽ A4 ഷീറ്റിനേക്കാളും ലെറ്റർ പാഡിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ടൈപ്പ് പേപ്പർ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ നൈസ് ഇതുപോലുള്ള ഷീറ്റുകൾ ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിൽ ഞാൻ കുറച്ച് നമ്മുടെ ഓയിൽ, സാധാരണ എഞ്ചിൻ ഓയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ അതിലാക്കിയതിന് ശേഷം ഈ ഒരു പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കുക. ഈ ഒരു ചെയ്യുന്തോറും നമ്മൾ അതിനുള്ളിലുള്ള ആ ഒരു അഴുക്ക് ഇങ്ങനെ കുറഞ്ഞ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഞാൻ WD-40 ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്യണമെന്നില്ല. അങ്ങനെ ചെയ്ത് ഇതിൽ അവസാനം ഇതിൽ പറ്റിപ്പിടിക്കുന്ന പൊടിയുടെ അളവ് വളരെ കുറഞ്ഞു വരും, ഓൾമോസ്റ്റ് ഇല്ല എന്നുള്ള കണ്ടീഷൻ എത്തും. അതുവരെ നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ കരകരപ്പ് ശബ്ദമൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാം, ഷോർട്ട് വീഡിയോ ഒന്ന് കേട്ട് നോക്കി.